ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് വർക്ക് ഉണ്ടായിരുന്ന ബിൽഡിങ്ങിന്റെ 2ാം നിലയുടെ മുകളിൽ ഇട്ടിരിക്കുന്ന ഗ്ലാസിന്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു കാഴ്ച ഞാൻ കണ്ടുട്ടോ. ഒരുപാട് ചെറിയ ചെറിയ പ്രാണികളും വലിയ കടന്നലുകള്, തേനീച്ചകള്, പൂമ്പാറ്റകള് അങ്ങനെ ഒരുപാടെണ്ണം ആ ഗ്ലാസിന്റെ അടിഭാഗത്തായിട്ട് ചത്ത് കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടുട്ടോ. അപ്പൊ എന്തായിരിക്കും ഇതൊക്കെ ഇങ്ങനെ ചാവാനുള്ള കാരണം എന്ന് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോ എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ ഉള്ളില് നല്ല ചൂടാണ്. ചിലപ്പോ ഒരു കാരണം അതായിരിക്കും കേട്ടോ ഇവയൊക്കെ ചത്തുപോകാന്. എന്തായാലും ഗ്ലാസിന്റെ അടുത്ത് നിന്നായിട്ട് നമുക്ക് 2 ജീവനുള്ള പൂമ്പാറ്റകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരെ 2 പേരെയും നമ്മൾ മരണത്തിന് വിട്ടുകൊടുക്കാതെ പ്രകൃതിയിലേക്ക് തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.